ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। जय श्री श्री राधा गोविंद जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। 10 പേരേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം 5 ആരംഭിക്കുകയാണ്. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം, അതെങ്ങനെ കരസ്ഥമാക്കണം, അതീന്ദ്രിയ ജ്ഞാനം എന്നാൽ എന്താണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കി. കർമ്മം ചെയ്ത് പരിശുദ്ധനായി അതീന്ദ്രിയ ജ്ഞാനം എങ്ങനെ കരസ്ഥമാക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അതീന്ദ്രിയ ജ്ഞാനം കരസ്ഥമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പാപകർമ്മങ്ങളെല്ലാം നീങ്ങി എത്രമാത്രം വലിയ പാപിയാണെങ്കിലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന അഗ്നിയിൽ അത് ഭസ്മമായി തീരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നീട് ആർക്കാണ് ഈ അതീന്ദ്രിയ ജ്ഞാനം കരസ്ഥമാക്കാനുള്ള യോഗ്യത എന്താണ് ഭഗവാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഭക്തിയോഗത്തിലൂടെ അതീന്ദ്രിയ ജ്ഞാനം കരസ്ഥമാക്കാൻ നമുക്ക് വേണ്ടുന്ന യോഗ്യത ഭഗവാൻ പറയുന്നുണ്ട്. കർമ്മത്തിൽ അല്ല മാതാജി, അതീന്ദ്രിയ ജ്ഞാനം കരസ്ഥമാക്കാനുള്ള യോഗ്യത 39ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധാവാൻ, ശ്രദ്ധ, വിശ്വാസമുള്ളവന്, ഭക്തിയോഗത്തിൽ വിശ്വാസമുള്ളവന് അല്ലെങ്കിൽ ഭഗവാനിൽ വിശ്വാസമുള്ളവന് മാത്രമേ ഈ അതീന്ദ്രിയമായ ജ്ഞാനം കരസ്ഥമാക്കാനുള്ള യോഗ്യതയുള്ളൂ. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അജ്ഞശ്ച അശ്രദ്ധദാനശ്ച അജ്ഞശ്ച, അജ്ഞാനികളായവരും വിശ്വാസമില്ലാത്തവരും കൂടാതെ സംശയ ആത്മാ, 3 കൂട്ടർ. അജ്ഞാനികളായവർ അതായത് ഒരു വിവരവും ഇല്ലാത്തവർ, പിന്നെയോ അശ്രദ്ധദാനശ്ച, പിന്നെ വിശ്വാസമില്ലാത്തവർ. അതായത് അജ്ഞാനികളായവർക്ക് ശരീരം എന്താണ്, ആത്മാവ് എന്താണ് എന്നുള്ള വിവരമേ ഉണ്ടാകുന്നില്ല. അവർ അങ്ങനെയുള്ള മൂഢന്മാരാകുന്നു. അശ്രദ്ധദാനശ്ച എന്ന് പറഞ്ഞാൽ ഈ പ്രവൃത്തിയിൽ, അതായത് ആധ്യാത്മികമായിട്ടുള്ള ഒരു പ്രവൃത്തിയിലും വിശ്വാസമില്ലാത്തവർ, കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവർ, ദേവന്മാരിൽ വിശ്വാസമില്ലാത്തവർ, അങ്ങനെയുള്ളവർ അശ്രദ്ധദാനന്മാർ. പിന്നെയോ സംശയാത്മാ, ഇവരിലെല്ലാം വിശ്വാസമുണ്ടെങ്കിലും ഈ ആത്മീയമായ പുണ്യമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും മെച്ചമുണ്ടാകുമോ എന്നുള്ള സംശയമുള്ളവർ. അവർക്ക് സംശയമാണ്. ഇതിനെക്കുറിച്ച് അറിയാം, ആത്മീയ കാര്യങ്ങളെ കുറിച്ച് അറിയാം, പിന്നീട് ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയാം, അതെല്ലാം ഉണ്ട്, വിശ്വാസവും ഉണ്ട്. പക്ഷെ സംശയം, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കുമെന്നെല്ലാം പറയുന്നത് ശരിയാണോ എന്നുള്ള സംശയമുള്ളവർ, അങ്ങനെയുള്ള 3 കൂട്ടർ, അവർക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള യോഗ്യതയില്ല. അവർക്ക് അത് ലഭിക്കുകയില്ല. കൂടാതെ അത് ലഭിക്കാത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവർക്ക് ഈ ലോകത്തിലാകട്ടെ പരലോകത്തിലാകട്ടെ ശാന്തിയോ സമാധാനമോ സുഖമോ സന്തോഷമോ ഒന്നും തന്നെ ലഭിക്കുന്നതുമില്ല. എന്നാൽ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. അപ്പോൾ ശ്രദ്ധ അല്ലെങ്കിൽ വിശ്വാസമാണ് അതീന്ദ്രിയമായ ജ്ഞാനം കരസ്ഥമാക്കാനുള്ള യോഗ്യതയായിട്ട് ഭഗവാൻ പറയുന്നത്. കൂടാതെ തത്പരഃ സംയതേന്ദ്രിയ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതും അത്യാവശ്യമാണ്. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസവും അതുകൂടാതെ ഇന്ദ്രിയ നിയന്ത്രണവും സാധ്യമാകുന്ന ഒരു വ്യക്തിക്ക് ആ ആത്മീയമായ ജ്ഞാനം കരസ്ഥമാക്കാം.
ആ ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കി കഴിഞ്ഞാൽ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി, പരമമായിട്ടുള്ള ശാന്തി, അതായത് ഭൗതികതയിൽ നിന്നുള്ള മോചനം എന്നുള്ള പരമമായിട്ടുള്ള ശാന്തി അദ്ദേഹത്തിന് ലഭിക്കുന്നു. അങ്ങനെ അതീന്ദ്രിയ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ, താൻ ആരാണ് എന്നുള്ള അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ, ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നീട് ആ ഭക്തൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? താൻ ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കി ഈ ശരീരത്തിനുള്ളിൽ ആത്മാവ് സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും എങ്ങനെ ആ ശരീരം പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ആത്മജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നീട് ആ ഭക്തന്റെ കർമ്മങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും? ആ കർമ്മങ്ങൾ ആ ഭക്തനെ ബാധിക്കുമോ? ആ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ ഭക്തന് എങ്ങനെ ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും? ആ ഭക്തന്റെ കർമ്മങ്ങൾ ഏതൊക്കെയായിരിക്കും, എങ്ങനെയൊക്കെയായിരിക്കണം, അതിന്റെ റിസൾട്ട് എങ്ങനെയായിരിക്കും? അതെല്ലാം ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരും. ഹരേ കൃഷ്ണ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അപ്പോൾ അർജുനൻ പറയുന്നത്, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണം എന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണ് എന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. ഒന്ന്, കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുക, ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നത് ഉപേക്ഷിച്ചിട്ട് ഭക്തി പുരസരം കർമ്മം എല്ലാം തന്നെ ഭഗവത് അർപ്പണമായിട്ട് ചെയ്യണം എന്നാണ് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ അർജുനന് ഇത് രണ്ടും ഒരുമിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അർജുനൻ പറയുന്നത്. ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരും. കർമ്മം ഉപേക്ഷിക്കാനും പറയുന്നുണ്ട്, ഭക്തി പുരസരം കർമ്മം ചെയ്യാനും പറയുന്നുണ്ട്. രണ്ടും കൂടിയാകുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അർജുനൻ പറയുന്നത്. വാസ്തവത്തിൽ ഭഗവാൻ പറയുന്നത് കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് കർമ്മം എങ്ങനെ ചെയ്യണം? ഭക്തി പുരസരം ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മമായിട്ട് കർമ്മം ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ അതിനെ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് മനസ്സിലാക്കാവുന്ന വിധത്തിൽ ഭഗവാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നു, രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് എന്താണ് എന്നാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ സന്യാസം എന്ന് പറയുമ്പോൾ കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം എന്ന് 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. കാമ്യ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അർജുനന്റെ ചോദ്യം, കർമ്മം ഉപേക്ഷിക്കുക, സന്യാസം എന്ന് പറയുമ്പോൾ കാമ്യ കർമ്മങ്ങളെയാണ് ഉപേക്ഷിക്കുന്നത്. ലൗകികമായിട്ടുള്ള കർമ്മങ്ങൾ, ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ, നമ്മുടെ ശരീരത്തിന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അതിനെ ഉപേക്ഷിക്കുക എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് ഭഗവാൻ ഇനി അടുത്ത ശ്ലോകത്തിലൂടെ പറയുന്നു. ശ്രീ ഭഗവാൻ ഉവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും, അതായത് സന്യാസം എന്ന് പറഞ്ഞാൽ കാമ്യകർമ്മങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക, കർമ്മം തന്നെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ലൗകിക കർമ്മങ്ങളെ എല്ലാം ഉപേക്ഷിക്കുക എന്നർത്ഥം. കൂടാതെ കർമ്മയോഗശ്ച, കർമ്മയോഗം എന്ന് പറഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള കർമ്മം, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കർമ്മങ്ങളെ ചെയ്യുക. അത് രണ്ടും തന്നെ നിശ്രേയസങ്ങളാണ്, മുക്തിക്ക് നല്ലതാണ്. അതായത് ലൗകിക കർമ്മങ്ങൾ, നമ്മളെ ബന്ധനത്തിലേക്ക് ആക്കുന്ന കർമ്മങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുന്നതും, ഭക്തി പുരസരം ഭഗവാനോട് ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതും, അതായത് ലൗകിക കർമ്മങ്ങൾ എല്ലാം തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുക, രണ്ടും തന്നെ മുക്തിക്ക് നല്ലതാണ്. എങ്കിലും ഭഗവാൻ പറയുന്നു, തയോസ്തു, രണ്ടിലും വെച്ചിട്ട് കർമ്മസന്യാസ, കർമ്മസന്യാസത്തെക്കാൾ കർമ്മയോഗോ വിശിഷ്യതേ. അതായത് കർമ്മയോഗം എന്ന് പറയുമ്പോൾ കർമ്മം ചെയ്യുന്നു എങ്ങനെ? യോഗമായിട്ട്. യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് കർമ്മം ചെയ്യുക, അതാണ് കർമ്മയോഗം. അപ്പോൾ കർമ്മം ചെയ്യുന്നുണ്ട് അവിടെ. എങ്ങനെ ചെയ്യുന്നു? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട്. എന്നാൽ കർമ്മസന്യാസം എന്ന് പറഞ്ഞാൽ ലൗകികമായിട്ടുള്ള, ഭൗതികമായിട്ടുള്ള നമ്മുടെ കടമകൾ എല്ലാം തന്നെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ കടമകൾ എന്ന് പറയുമ്പോൾ
ആ കടമകൾ നമ്മൾ നിഷ്കാമമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ബന്ധനത്തിലാകുന്നത്. അതുകൊണ്ട് പക്ഷെ സന്യാസിമാർക്ക്, അതായത് ആ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നവർക്ക് അല്ലെങ്കിൽ ലൗകിക കർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിക്കുന്നവർക്ക് ആ കർമ്മങ്ങളെല്ലാം തന്നെ നിഷ്കാമമായിട്ട് ചെയ്യാനായിട്ട് അറിയാത്തത് കൊണ്ടാണ് അവർ കർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിക്കുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നത് ആ കർമ്മസന്യാസത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് കർമ്മയോഗമാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ രണ്ടും തന്നെ, കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതും കർമ്മങ്ങളെല്ലാം ഭക്തിപുരസരം ചെയ്യുന്നതും രണ്ടും ശ്രേയസ്കരമാണെങ്കിലും രണ്ടിലും വെച്ച് മെച്ചപ്പെട്ടത്, ഏറ്റവും ഉന്നതമായിട്ടുള്ളത് കർമ്മയോഗമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നവരാരാണ്? ആർക്കെങ്കിലും അറിയാമോ? കാമ്യകർമ്മങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിക്കുക, അതാരാണ് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. ജ്ഞാനികൾ. അതെ അതെ, അവ്യക്തിഗതവാദികൾ. അവ്യക്തിഗതവാദികളാണ് ഈ കാമ്യകർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിക്കുന്നത്. കാരണം അവർക്ക് ഭക്തിയുത സേവനം എന്നുള്ള പ്രക്രിയ അറിയാത്തത് കൊണ്ട്, ഭഗവാന് രൂപമുണ്ട് എന്നവർ ധരിക്കാത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്നവർ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാനെ സേവകൾ ചെയ്യാൻ അവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവർക്ക് ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് അവർ കർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്, അങ്ങനെ കർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിക്കുന്നവരും കർമ്മം ഭക്തിയുത സേവനമായിട്ട് ചെയ്യുന്നതും രണ്ടും ഭഗവാനെ പ്രാപിക്കാനുള്ള വഴിയാണ്. അതായത് ജ്ഞാനയോഗവും ഭക്തിയോഗവും രണ്ടും ഭഗവാനെ പ്രാപിക്കാനുള്ള വഴികളാണ്. പക്ഷെ രണ്ടിലും വെച്ച് ശ്രേഷ്ഠം ഭക്തിയുത സേവനമാണ്. അത് 12ാമത്തെ അധ്യായത്തിലും ഭഗവാൻ ചെയ്യുന്നു. അപ്പോൾ 3ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ഭഗവാൻ, ഈ രണ്ടിലും വെച്ച് ശ്രേഷ്ഠൻ കർമ്മയോഗിയാണ് എങ്കിലും കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ്, എങ്ങനെയാണ് രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്? ഇതാണ്, അതായത് കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യരുത്. അതാണ് രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ആൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാണ് എന്ന് പറഞ്ഞാൽ, രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് യുക്ത വൈരാഗ്യം എന്നുള്ള കാര്യത്തെ കുറിച്ച് രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നു. അനാസക്തസ്യ വിഷയാൻ യഥാർത്ഥം ഉപയുഞ്ചതഃ നിർബന്ധ കൃഷ്ണ സംബന്ധോ യുക്ത വൈരാഗ്യം ഉച്ചത. എല്ലാം തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുന്നു. അപ്പോൾ കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുന്നുമില്ല, എന്നാൽ ആ കർമ്മഫലങ്ങളെ വെറുക്കുന്നുമില്ല. കാരണം കർമ്മം ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയിട്ടായതുകൊണ്ട്, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് എന്ത് ഫലം ലഭിച്ചാലും അത് ഭഗവാനിലേക്ക് പോകുന്നു, അല്ലാതെ അയാളൊന്നും തന്നെ സ്വീകരിക്കുന്നില്ല. അങ്ങനെ ദ്വന്ദ്ങ്ങളെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ അദ്ദേഹത്തിന് വളരെ എളുപ്പത്തിൽ മോക്ഷമടയാൻ അല്ലെങ്കിൽ മുക്തിയിലേക്ക് ഉയരാൻ സാധിക്കുന്നു. അല്ലാതെ അവ്യക്തിഗതവാദികൾ എന്താണ് ചെയ്യുന്നത്? അതായത് നേരത്തെ ഭഗവാൻ പറഞ്ഞതുപോലെ കർമ്മസന്യാസം എന്ന് പറയുമ്പോൾ കർമ്മത്തെ അപ്പാടെ ഉപേക്ഷിക്കുന്നവർ എന്ത് ചെയ്യുന്നു? രൂപഗോസ്വാമി പറയുന്നത്, പ്രാപഞ്ചികതയാ ബുദ്ധിയാ ഹരിസംബന്ധി വസ്തുനഃ മുമുക്ഷുഭിഹി പരിത്യാഗോ വൈരാഗ്യം ഫൽഗുകഥ്യതേ. അവരെന്താണ് ചെയ്യുന്നത്? ഭൗതികമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും എല്ലാ വസ്തുക്കളും നമ്മളെ ബന്ധനത്തിലാക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഭൗതികമായിട്ടുള്ളതിനെ എല്ലാത്തിനെയും അപ്പാടെ ഉപേക്ഷിക്കുന്നു. അത് ഫൽഗു വൈരാഗ്യമാണ് എന്ന് രൂപഗോസ്വാമി പറയും. അതായത് ശരിയായിട്ടുള്ള വൈരാഗ്യമല്ല, പിന്നെയോ കപടമായിട്ടുള്ള വൈരാഗ്യമാകുന്നു. അല്ലെങ്കിൽ അതിന്റെ അർത്ഥം പറയുന്നത് ശരിയായിട്ടുള്ള ത്യാഗമല്ല, പൂർണ്ണമല്ല ആ ത്യാഗം. കാരണം ഭൗതികമായിട്ടുള്ള വസ്തുക്കളെല്ലാം തന്നെ നമുക്ക് ഭഗവാൻ അർപ്പിക്കാൻ സാധിക്കുമെന്നുള്ളപ്പോൾ അവയെ അപ്പാടെ
ഭഗവാൻ തന്നെ 12ാമത്തെ അധ്യായത്തിൽ പറയുന്നത് ക്ലേശോ അധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം. കാരണം അങ്ങനെയുള്ള വൈരാഗ്യം സമ്പാദിക്കാൻ ശ്രമിക്കുന്നത് വളരെയധികം ക്ലേശകരമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിയായിട്ടുള്ള വൈരാഗ്യം എന്നുള്ളത് കർമ്മം ചെയ്യുകയും ആ കർമ്മത്തെ ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യുകയും എല്ലാം ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാം തന്നെ തന്റെ കർമ്മങ്ങൾ ഉൾപ്പെടെ തന്നെ ഉൾപ്പെടെ ഭഗവാന് സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ, അതാണ് ശരിയായിട്ടുള്ള കർമ്മമായിട്ട് ഭഗവാൻ പറയുന്നത്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരാളെ ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തനാക്കാനായിട്ട് സഹായിക്കുന്നു. പക്ഷേ മറ്റുള്ളവർക്കും, അതായത് വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം, അതായത് ജ്ഞാനയോഗികൾ എല്ലാത്തിനെയും വിശകലനം ചെയ്ത് പഠിക്കുകയാണ് ചെയ്യുക. പ്രഭുപാദ പറയുന്നത് ഒരാൾ, അതായത് ഭക്തിയോഗികൾ ഒരു വൃക്ഷത്തിന്റെ വേരിലേക്കാണ് വെള്ളം ഒഴിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു വൃക്ഷത്തിന്റെ വേരിലേക്ക് വെള്ളമൊഴിച്ച് ആ വൃക്ഷത്തിനെ വളരെയധികം ഉയർത്തുന്നു, അല്ലെങ്കിൽ ആ വൃക്ഷത്തിന് വേണ്ടുള്ള പോഷണം നൽകുന്നു. എന്നാൽ ജ്ഞാനയോഗികൾ എന്താണ് ചെയ്യുന്നത്? വൃക്ഷത്തിന് എവിടെയാണ് വെള്ളം ഒഴിക്കേണ്ടത് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നു, വേരിനെ കണ്ടുപിടിക്കുന്നു. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആധാരം ഭഗവാൻ കൃഷ്ണനാണ്, വിഷ്ണുവാണ് എന്ന് മനസ്സിലാക്കുന്നവരാണ് ഭക്തിയോഗികൾ. അവർ ആരംഭത്തിൽ തന്നെ ഭഗവാൻ വിഷ്ണുവിനെ അല്ലെങ്കിൽ കൃഷ്ണനെ ആരാധിക്കുന്നു. എന്നാൽ ജ്ഞാനയോഗികൾ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. ആരെ? ഭഗവാൻ. ആരാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആധാരം എന്ന് അവർ നേതി എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം കണ്ടുപിടിക്കുന്നു. അതായത് ഞാൻ ശരീരമല്ല എന്ന് ആദ്യം അവർ മനസ്സിലാക്കുന്നു. ശരീരത്തിനുള്ളിൽ ഒരാത്മാവുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആ ആത്മാവ് മരണശേഷം എങ്ങനെയാണ് ഈ ഭൗതികതയിൽ കുടുങ്ങുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ മനസ്സിലാക്കി ആരാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആധാരം എന്ന് അവസാനമാണ് അവർ മനസ്സിലാക്കുന്നത്. എന്നാൽ ഭക്തിയോഗികളാണെങ്കിലോ ആരംഭത്തിലെ ഭഗവാൻ വിഷ്ണുവിലേക്ക് ചെന്നെത്തുന്നു. അവ്യക്തിഗതവാദികൾ അവസാനം വിഷ്ണുവിലേക്ക് ചെന്നെത്തുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത് വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് ഒരു അവ്യക്തിഗതവാദി അല്ലെങ്കിൽ ജ്ഞാനയോഗി പ്രാപിക്കുന്ന സ്ഥാനത്തെ ഭക്തിയുത സേവനം കൊണ്ട് നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണ് എന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായിട്ട് ദർശിക്കുന്നു. രണ്ടുപേരും ഒരേ അവസ്ഥയാണ് പ്രാപിക്കുന്നത്. അതായത് സാഖ്യയോഗികളും ഭക്തിയോഗികളും ചെന്നെത്തുന്നത് വിഷ്ണുവിലേക്ക് തന്നെ. ഭക്തിയോഗികൾ ആരംഭത്തിലെ വിഷ്ണുവിനെ കണ്ടുപിടിക്കുന്നു, സാഖ്യയോഗികൾ അവസാനം വിഷ്ണുവിനെ കണ്ടുപിടിക്കുന്നു. അത്രമാത്രമേ വ്യത്യാസമുള്ളൂ. കുറച്ച് അധികം ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ എന്ന് ഭഗവാൻ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അവ്യക്തിഗതവാദികൾ ജ്ഞാനം സമ്പാദിക്കാൻ ഒരുപാട് സമയമെടുക്കും. ആ ജ്ഞാനം സമ്പാദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഭഗവാനാണ് എന്നറിയാൻ പിന്നെയും ഒരുപാട് സമയമെടുക്കും. എന്നാൽ ഭക്തിയോഗികൾ ആരംഭത്തിലെ ഭഗവാനെ കണ്ടുപിടിക്കുന്നു, ഭഗവാനെ സേവിക്കുന്നു. പക്ഷേ രണ്ടിന്റെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ അറിയുക, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് തന്നെ. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുന്നയാൾ ശരിയായിട്ട് എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കി എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നുണ്ട് 2ാമത്തെ ശ്ലോകത്തിൽ, മോക്ഷപ്രാപ്തിക്ക് ജ്ഞാനം, അതായത് താൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള അറിവ് മാത്രം പോരാ. പിന്നെയോ ഭക്തിയുത സേവനം, ജീവാത്മാവ് എന്ന നിലയിൽ നമ്മൾ പ്രവർത്തിക്കണം. അതായത് ഭഗവത് അംശമാണ് ജീവാത്മാവ്. ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതി എന്നുള്ളത് ഭഗവാന്റെ സേവകത്വമാണ്. അത് മനസ്സിലാക്കി ഭഗവാനെ സേവിക്കണം. എങ്കിൽ മാത്രമേ ആ അറിവ് പ്രാവർത്തികമാകുന്നുള്ളൂ, അറിവിന്റെ ലക്ഷ്യപ്രാപ്തി ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ജ്ഞാനയോഗികൾ അങ്ങനെയല്ല, അറിവ് സമ്പാദിക്കുന്നു. എല്ലാത്തിന്റെയും ആധാരം വിഷ്ണുവാണ് എന്ന് അറിവ് സമ്പാദിക്കുന്നു. അത് മാത്രം പോരാ, പിന്നെയോ താൻ ഭഗവത് അംശമായ ആത്മാവാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക കൂടെ വേണം, സേവനം ചെയ്യുക കൂടെ വേണം എന്നാണ് ഇവിടെ പറയുന്നത്, ഭഗവാൻ പറയുന്നത്. അങ്ങനെ
സാഖ്യയോഗികൾ പ്രാപിക്കുന്ന അതേ സ്ഥാനത്തെ തന്നെ ഭക്തിയോഗികൾ മുൻപേ തന്നെ പ്രാപിക്കുന്നു, തുടക്കത്തിലെ തന്നെ പ്രാപിക്കുന്നു. എന്ത്? സാഖ്യയോഗികൾ ഭൗതികതയിൽ നിന്നുള്ള വൈരാഗ്യത്തെ സമ്പാദിക്കാനാണ് ശ്രമിക്കുന്നത്. ഭക്തിയോഗികൾ അത് തുടക്കത്തിലെ സമ്പാദിക്കുന്നു. എങ്ങനെ? എല്ലാം ഭഗവതർപ്പിതമായിട്ട് ചെയ്തുകൊണ്ട് അവർ ഭൗതികതയോടുള്ള വൈരാഗ്യത്തെ ആരംഭത്തെ തന്നെ പ്രാപിക്കുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരും ഒരേ ലക്ഷ്യത്തെയാണ് പ്രാപിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതാണ് ശരിയായിട്ടുള്ള അറിവ് എന്നാണ് ഭഗവാൻ പറയുന്നത്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോ ഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മാനചിരേണാധിഗച്ഛതി. അപ്പോൾ ഇനി ഭഗവാൻ പറയുന്നത് അതിനെ കുറിച്ച് തന്നെ. അതായത് ജ്ഞാനം സമ്പാദിച്ചാൽ മാത്രം പോരാ, പിന്നെയോ സന്യാസസ്തു മഹാബാഹോ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രമായില്ല, പിന്നെയോ ദുഃഖമാപ്തും അയോഗതഃ, കാരണം അത് ദുഃഖത്തിലേക്ക് മാത്രം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ഭക്തിയോഗത്തിലൂടെ നമ്മൾ കർമ്മം ചെയ്തില്ലെങ്കിൽ നമ്മൾ ദുഃഖത്തിലേക്കാണ് പോകുന്നത്. യോഗയുക്തോ മുനിർ ബ്രഹ്മ, എന്നാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ബ്രഹ്മ, അതായത് ബ്രഹ്മം സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഭൗതികതയിൽ നിന്നും ആധ്യാത്മികതയിലേക്ക് ഉയരുന്ന ആ സ്റ്റേജിലേക്ക് അചിരേണാധിഗച്ഛതി, അചിരേണ ആ പരമപദത്തെ പ്രാപിക്കാൻ സാധിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പോൾ ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്? ഭക്തിയുടെ സേവനം തന്നെ. കാരണം സാഖ്യയോഗികൾ അല്ലെങ്കിൽ ജ്ഞാനയോഗികൾ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾ ഇവരെല്ലാവരും ഒരേ ആൾക്കാർ തന്നെ. അവർ ഞാൻ ആത്മാവാണ് എന്ന് കണ്ടുപിടിക്കുക മാത്രമേ ഉള്ളൂ. എന്നാൽ ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കി, ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കി, ഭഗവാനെ വ്യക്തിയുത സേവനത്തിലൂടെ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ സേവിക്കാൻ അവർ ശ്രമിക്കുന്നില്ല. അത് കാരണം എന്ത് സംഭവിക്കുന്നു? അവർക്ക് ഒരിക്കലും സന്തുഷ്ടി നേടാൻ സാധിക്കുകയില്ല എന്നാണ് ഭഗവാൻ. ഭക്തി ദുഃഖമാപ്തും അയോഗതഃ. അയോഗതഃ എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതെ നമുക്ക് ഒരിക്കലും നമ്മുടെ ദുഃഖത്തെ ഇല്ലാതാക്കാൻ സാധ്യമേ അല്ല. അതുകൊണ്ട് ഭക്തിയുത സേവനമാണ് ശ്രേഷ്ഠം എന്ന് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ജ്ഞാനം സമ്പാദിക്കുന്ന രണ്ടു കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനം, കഴിഞ്ഞ അധ്യായത്തിൽ അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ ആ ജ്ഞാനം രണ്ട് കൂട്ടർക്ക് ലഭിക്കുന്നു. ഒന്ന് ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക്, മറ്റൊന്ന് സാഖ്യയോഗികൾക്ക്. പക്ഷെ സാഖ്യയോഗികൾക്ക് ജ്ഞാനം ലഭിക്കുന്നുണ്ട് എങ്കിലും അവർ ഭഗവാനെ വ്യക്തിയായിട്ട് കാണാത്തത് കൊണ്ട് അവർക്ക് ആ ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള അറിവില്ല. അതുകൊണ്ട് അവർക്ക് വളരെ എളുപ്പത്തിൽ പരമപദം പോകാൻ സാധ്യമല്ല. എന്നാൽ ഭക്തന്മാർ അവർ ജ്ഞാനം സമ്പാദിച്ച് ആ ജ്ഞാനത്തിലൂടെ തന്നെ പരിശുദ്ധമായ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വളരെ പെട്ടെന്ന് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ ജ്ഞാനം സമ്പാദിച്ച് കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിക്കുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവരും വിശുദ്ധ ആത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും ആ ശരീരത്തെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നു ഇവിടെ. അതായത് ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവർ, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നവർ, കർമ്മയോഗം ചെയ്യുന്നവർ, അതായത് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ കർമ്മം ചെയ്യുന്നുണ്ടവർ അവിടെ. പക്ഷെ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? ഭക്തിപൂർവം, ഭക്തിയുത സേവനം, കൃഷ്ണാവബോധത്തോടെയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആത്മാവ്, വിശുദ്ധ ആത്മാവ്, ആത്മജ്ഞാനം നേടിയ വ്യക്തി, കൂടാതെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം, അതായത് ആത്മജ്ഞാനം, ഭക്തിയുത സേവനത്തിലൂടെ ആത്മജ്ഞാനം ലഭിച്ച ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ് എന്ന്. നിരന്തരം കർമ്മം ചെയ്തുകൊണ്ടേയിരുന്നാലും അദ്ദേഹത്തെ ഒരു കർമ്മവും ബാധിക്കുന്നില്ല. കാരണം എന്താണ്? അദ്ദേഹം ശരീരബോധത്തിൽ അല്ല എന്നുള്ളത് കൊണ്ട്. ഭഗവതംശമായ ആത്മാവാണ് എന്നുള്ള ബോധത്തിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഈ കർമ്മങ്ങളുടെ
ബന്ധനങ്ങൾ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ് എല്ലാ ജീവജാലങ്ങൾക്കും പ്രിയങ്കരനാകുന്നത്? ഹരേ കൃഷ്ണ. എങ്ങനെയാണ് ആ ഭക്തൻ എല്ലാവർക്കും പ്രിയങ്കരനാകുന്നത്? ഹരേ കൃഷ്ണ. കാരണം ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിന് ഭഗവാൻ കൃഷ്ണന്റെ പൊസിഷൻ അറിയാം. അതായത് ഭഗവാനാണ് എല്ലാത്തിനും ആധാരം. ഭഗവാനെ സേവിക്കുന്നത് വഴി എല്ലാ ജീവജാലങ്ങളെയും താൻ സേവിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് അറിയാം. അല്ലാതെ നമ്മളിപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിലുള്ളപ്പോൾ നമുക്ക് ഒരുപാട് കടമകളുണ്ട്. നമ്മുടെ അച്ഛനമ്മമാരോട് കടമകളുണ്ട്, നമ്മുടെ കുട്ടികളോട് നമുക്ക് കടമകളുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ ബന്ധുമിത്രാദികളോട്, നമ്മുടെ ഗുരുജനങ്ങളോട്, നമ്മുടെ സമൂഹത്തോട്, പിന്നെ ദേവന്മാരോട്, ഋഷിമാരോട്. പ്രഭുപാദ പറയുന്നുണ്ട് ആ ശ്ലോകം, ഭാഗവതത്തിലെ ശ്ലോകം. അപ്പോൾ അങ്ങനെ ഒരുപാട് കടമകൾ ഉള്ളപ്പോൾ നമ്മൾ ഗൃഹസ്ഥനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ കടമകളെല്ലാം തീർക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാലോ കൃഷ്ണാവബോധത്തിലേക്ക് ഒരാൾ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മനസ്സിലാക്കുന്നു ഇതിന്റെ എല്ലാത്തിന്റെയും, ഭൗതികതയുടെ എല്ലാത്തിന്റെയും ആധാരം കൃഷ്ണനായതുകൊണ്ട് ആ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ പിന്നീട് തനിക്ക് ഭൗതികമായിട്ടുള്ള കടമകൾ ഒന്നും തന്നെ ഇല്ല. കാരണം ഈ കടമകളെല്ലാം തന്നെ നമ്മൾ നിർവഹിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മുടെ കർമ്മഫലത്തെ എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക, അല്ലാതെ എന്തെങ്കിലും പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുകയാണെങ്കിൽ വീണ്ടും കർമ്മബന്ധനം ഉണ്ടാകുന്നു. പക്ഷേ ഒരാൾ മോക്ഷത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരാൾ കർമ്മം ചെയ്യുന്നത് ഈ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനാകുവാനാണ്. തന്റെ കടപ്പാടുകളെല്ലാം തീർന്നാൽ മാത്രമേ തനിക്ക് മുക്തി ലഭിക്കുകയുള്ളൂ എന്നറിഞ്ഞുകൊണ്ട് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. പക്ഷേ അതും വേണ്ട, തനിക്ക് ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ ഒന്നും തന്നെ വേണ്ട, എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ സേവിക്കുന്ന ആളാണെങ്കിലോ ഒരു വൃക്ഷത്തിന്റെ വേരിന് വെള്ളമൊഴിക്കുന്നത് കൊണ്ട് വൃക്ഷത്തിന്റെ എല്ലാ ശാഖകൾക്കും ഇലകൾക്കും പൂവിനും കായ്ക്കും എല്ലാം പോഷണം ലഭിക്കുന്നത് പോലെ പ്രഭുപാദ പറയുന്നു, വയറിന് ആഹാരം കൊടുക്കുന്നത് കൊണ്ട് ശരീരത്തിന് മുഴുവനും ഊർജം ലഭിക്കുന്നത് പോലെ ഒരു ഭക്തൻ ഭഗവാനെ സേവിക്കുക മൂലം തനിക്കുള്ള എല്ലാ കടപ്പാടുകളും നിർവഹിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അദ്ദേഹം എല്ലാവരെയും സന്തുഷ്ടരാക്കുന്നു. കൂടാതെ ഒരു ഭക്തൻ എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് എല്ലാ ജീവജാലങ്ങളും തുല്യതയോടുകൂടി പെരുമാറുന്നു, എല്ലാവർക്കും കൃഷ്ണാവബോധം എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ ഭക്തൻ എല്ലാവരുടെയും പ്രിയങ്കരനാകുന്നു. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും കർമ്മമെല്ലാം കർമ്മയോഗമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ആ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ദിവ്യാവബോധമുള്ള വ്യക്തി, അതായത് കൃഷ്ണാവബോധത്തിലേക്ക് ഉയർന്ന താൻ ഭഗവതംശമാണ് എന്നുള്ള അറിവ് സമ്പാദിച്ച ആത്മാവിന് തന്റെ സ്വരൂപസ്ഥിതിയെ മനസ്സിലാക്കി ശരീരബോധത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് ഉയർന്ന് താൻ ആത്മാവാണ്, അഹം ബ്രഹ്മാസ്മി എന്നുള്ള അറിവ് ലഭിച്ച ഒരാൾ, അതാണ് ദിവ്യ അവബോധം എന്ന് പറഞ്ഞിരിക്കുന്നത്. ദിവ്യ അവബോധം എന്ന് പറയുമ്പോൾ അവബോധം പരിശുദ്ധമായിരിക്കുന്നു. ഭൗതികതയിൽ നിന്നുള്ള മാലിന്യത്തിൽ നിന്ന് മുക്തമായിട്ടുള്ള അവബോധം, അതായത് പരിശുദ്ധമായിട്ടുള്ള കോൺഷ്യസ്നസ്, കൃഷ്ണ കോൺഷ്യസ്നസ്സിലേക്ക് ഉയർന്ന ഒരാൾ, അദ്ദേഹം ദർശനം, ശ്രവണം, സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നത് എന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് എന്നും സ്വയം മനസ്സിലാക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ദിവ്യ അവബോധമുള്ള വ്യക്തിയുടെ
പെരുമാറ്റം. കാരണം അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ആധ്യാത്മിക ജ്ഞാനം താൻ ആരാണ് എന്നുള്ള അറിവ് ലഭിച്ചിരിക്കുന്നു. ശരീരം അതിന്റെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും തന്നെ ആത്മാവിനെ ബാധിക്കുന്നില്ല എന്നുള്ള അറിവ് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു. അതായത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത് എങ്ങനെയാണത്? നമ്മൾ ശരീരം വൃത്തിയാകുമ്പോഴും, ശരീരം കുളിക്കുമ്പോഴും, ശരീരം ആഹാരം കഴിക്കുമ്പോഴും, ശരീരത്തിന് വിശക്കുമ്പോഴും, ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് മുറിവ് വരുമ്പോഴും, വേദനിക്കുമ്പോഴും, സന്തോഷം വരുമ്പോഴും എല്ലാം തന്നെ അതെല്ലാം ശരീരത്തിനും മനസ്സിനുമാണ് ബാധിക്കുന്നത്. പക്ഷേ ശരീരബോധത്തിലുള്ള നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? ഇതെല്ലാം എനിക്ക് ബാധിക്കുന്നു, ഞാൻ കുളിക്കുന്നു, ഞാൻ ആഹാരം കഴിക്കുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് വേദനിക്കുന്നു, എനിക്ക് സന്തോഷം വരുന്നു, എനിക്ക് ദുഃഖം വരുന്നു, എല്ലാം എനിക്ക് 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 എന്ന് ഞാൻ ചിന്തിക്കുകയാണ് ചെയ്യുക. ഞാൻ എന്ന് പറയുമ്പോൾ ഇവിടെ ആത്മാവ്, ഞാൻ ഈ ശരീരമല്ല. ഞാൻ ഈ ശരീരമാണെങ്കിൽ ഞാൻ എന്നുള്ള വ്യക്തി ഇവിടെ മരണപ്പെട്ട് എങ്ങനെ കിടക്കും? ഒരു ശരീരം മരിക്കുമ്പോൾ നമ്മൾ പറയും അയാൾ പോയി എന്ന്. ആരാണ് പോയത്? എങ്ങോട്ട് പോയി? കാരണം നമ്മൾ ശരീരം എന്ന് വിചാരിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ശരീരം അവിടെ കിടക്കുന്നുണ്ട്, മരണപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ പോയത് ആരാണ്? പോയതാണ് ഞാൻ എന്നുള്ള വ്യക്തി, അതായത് ആത്മാവ്. ആ ആത്മാവ് ശരീരബോധത്തിലായിരിക്കുമ്പോൾ ഈ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള ചിന്തയിലായതുകൊണ്ട് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഞാൻ ചെയ്യുന്നു. ഞാൻ സുന്ദരിയാണ്, ഞാൻ സന്തുഷ്ടയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റി, എന്നെ അയാൾ പറ്റിച്ചു. അപ്പോൾ ഈ ശരീരത്തെ എന്തെല്ലാം എങ്ങനെയെല്ലാം ബാധിക്കുന്നുവോ അതെല്ലാം എന്നെ ബാധിക്കുന്നു എന്ന് ആത്മാവ് ചിന്തിക്കുന്നു, മനസ്സിലൂടെ ചിന്തിക്കുന്നു. എന്നാൽ അവബോധം പ്യുവർ ആകുമ്പോൾ, പരിശുദ്ധമാകുമ്പോൾ, ഈ മനസ്സ് ശാരീരികമായിട്ട് ചിന്തിക്കുന്നതെല്ലാം നിർത്തി താൻ ആത്മാവാണ് എന്നുള്ള ചിന്തയിലേക്ക് ആത്മാവ് ഉയരുമ്പോൾ ശരീരം എന്തു തന്നെ ചെയ്താലും അതിനെ സെപ്പറേറ്റ് ആയിട്ട്, പ്രത്യേകമായിട്ട് കാണുവാൻ ആത്മാവിന് സാധിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. എന്തെല്ലാം ശരീരം ചെയ്യുമ്പോഴും അതൊന്നും തന്നെ താനല്ല ചെയ്യുന്നത് എന്നുള്ള ആ സത്യത്തിലേക്ക് ആത്മാവ് ചെന്നെത്തുന്നു. അങ്ങനെ ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ശരീരം ഇന്ദ്രിയങ്ങൾ മുഖേന ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കി താൻ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനായിട്ടുള്ള ആത്മാവാണ് എന്നുള്ള അവബോധത്തിലേക്ക് ആ ജീവാത്മാവ് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബ്രഹ്മണ്യാധായ കർമാണി സംഘം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ. അങ്ങനെ ആസക്തി കൂടാതെ, അപ്പോൾ ശരീരബോധത്തിലല്ല, ജീവാത്മാവ് പരിശുദ്ധനായി ശരീരം ചെയ്യുന്ന ഒരു കർമ്മവും തന്നെ ബാധിക്കുന്നില്ല എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ആ ജീവാത്മാവ് പിന്നെയോ ആ ശരീരം പ്രവർത്തിക്കുന്നതെല്ലാം തന്നെ പരിശുദ്ധമാണ്. ജീവാത്മാവ് പരിശുദ്ധമാകുമ്പോൾ ശരീരവും പരിശുദ്ധമാകുന്നു. അങ്ങനെ ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ബ്രഹ്മണ്യാധായ കർമാണി, എല്ലാം തന്നെ ആധ്യാത്മികമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അതാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. അതായത് ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ശരീരവും ജീവാത്മാവും ശരീരം ചെയ്യുന്ന കർമ്മങ്ങളും ആ കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കളും എല്ലാം തന്നെ ബ്രഹ്മമാണ്, പരിശുദ്ധമാണ് എന്ന്. അതുപോലെ ശരീരം എന്തു തന്നെ കർമ്മങ്ങൾ ചെയ്താലും അത് പരിശുദ്ധമാണ്. അത് കൂടാതെ, ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങൾ ഒന്നും തന്നെ ആസക്തിയോടുകൂടിയല്ല, അനാസക്തനായിട്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. കൂടാതെ അവയെല്ലാം തന്നെ ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ ആ കർമ്മഫലങ്ങൾ ഒന്നും തന്നെ, കാരണം ഈ ശരീരം ഉപേക്ഷിക്കുന്നത് വരെ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അയാൾ ഏത് നിലയിലേക്ക് എത്തിയാലും, എത്ര ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് എത്തിയാലും, ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാലും അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഭക്തന്മാരാണെങ്കിൽ ഭക്തി പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അതിനു വേണ്ടിയിട്ട് പലവിധ കർമ്മങ്ങൾ ചെയ്യുന്നു.
ലൗകിക ജീവിതത്തിലുള്ളയാളാണെങ്കിൽ ജനക മഹാരാജാവിനെ പോലെ, നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ച ജനക മഹാരാജാവ് ആത്മജ്ഞാനം നേടിയ വ്യക്തിയായിരുന്നെങ്കിലും അദ്ദേഹം തന്റെ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഏത് പൊസിഷനിലുള്ള വ്യക്തിയാണെങ്കിലും ആത്മജ്ഞാനം ലഭിച്ചാലും കർമ്മങ്ങൾ, ഭൗതിക നിലയിൽ കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ എല്ലാ കർമ്മങ്ങളും ഇതുപോലെ ഭഗവാന് സമർപ്പിച്ച ഒരാളാണെങ്കിൽ അദ്ദേഹത്തെ ആ കർമ്മഫലങ്ങൾ ബാധിക്കുന്നില്ല. ഉദാഹരണം, പത്മപത്രം ഇവാംഭസ, വെള്ളത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു താമരയുടെ ഇല. അത് എത്രമാത്രം നമ്മൾ വെള്ളത്തിൽ മുക്കിയാലും ആ താമരയിലയിൽ വെള്ളം പറ്റിപ്പിടിക്കുന്നില്ല. എന്തൊക്കെ ചെയ്താലും താമരയില ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്നു. അതുപോലെ ശരീരം എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്താലും ജീവാത്മാവിനെ അത് ബാധിക്കുന്നില്ല. കാരണം ജീവാത്മാവ് ശരീരബോധത്തിൽ നിന്ന്, ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നതിൽ നിന്ന് മുക്തനായിരിക്കുന്നു, പരിശുദ്ധനായിരിക്കുന്നു. അതുകൊണ്ട് യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. കൂടാതെ ഭഗവാൻ പറയുന്നത്, അങ്ങനെയുള്ള ഭക്തന്മാർ അല്ലെങ്കിൽ യോഗികൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാ കർമ്മങ്ങളെയും ചെയ്ത് പരിശുദ്ധരായിട്ടുള്ള വ്യക്തികൾ ഒരിക്കലും ഭൗതികമായിട്ടുള്ള പാപകർമ്മങ്ങളിലോ അല്ലെങ്കിൽ ലൗകികമായ കർമ്മങ്ങളിലോ ഏർപ്പെടുന്നില്ല. അവർ തീർച്ചയായിട്ടും പരിശുദ്ധരാണ്. അവർ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാന്റെ സേവനങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരിക്കലും അവർ ലൗകികമായ കർമ്മങ്ങൾ ചെയ്യുന്നില്ല. കാരണം ലൗകികമായ കർമ്മങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കും എന്നുള്ള അറിവും കൂടാതെ താൻ ശരീരമല്ല എന്നുള്ള അറിവും ലഭിച്ചത് കൊണ്ട് അവർ ഒരിക്കലും ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നില്ല. അവർ ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. പ്രഭുപാദ 10ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് പറയുന്നത്, സർവ വസ്തുക്കൾക്കും പരബ്രഹ്മം അഥവാ കൃഷ്ണനുമായി ബന്ധമുള്ളത് കൊണ്ട് എല്ലാം കൃഷ്ണന്റേതു തന്നെ എന്ന് ഈശോപനിഷത്തിൽ പറയുന്നു. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉടമ എന്നും അതുകൊണ്ട് എല്ലാം ഭഗവത് സേവനത്തിന് ഉള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളുമായിട്ട് എന്തു ബന്ധമാണ് എന്ന് പ്രഭുപാദ പറയുന്നു. അതായത് എല്ലാം തന്നെ ഈശാവാസ്യം ഇതം സർവം എന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക്, ഈ പ്രപഞ്ചത്തിലുള്ളത് തൻ്റെതല്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ള അറിവുള്ള ഒരാൾക്ക്, താൻ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുമതിയോട് കൂടിയാണ് എന്ന് അറിവുള്ള ഒരാൾക്ക് താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഏത് കർമ്മങ്ങൾ ചെയ്താലും അതൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു, ഇഹായസ്യ ഹരേർദാസ്യേ കർമ്മണ മനസാഗിര നിഖിലാസ്വപ്യവസ്ഥാസു ജീവൻ മുക്ത സൗച്യത്തെ. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ. അയാൾക്ക് മിഥ്യാ അഹങ്കാരമില്ല. മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ താൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധമല്ല, കൃഷ്ണാവബോധമാണ് ഉള്ളത്. താൻ ഈ ശരീരമാണെന്നോ ശരീരം തൻ്റെതാണെന്നോ അയാൾ വിചാരിക്കുന്നില്ല. താൻ ഈ ശരീരമല്ല എന്നും ശരീരം തൻ്റെതല്ല കൃഷ്ണന്റേതാണ് എന്നും അതുകൊണ്ട് ഈ ശരീരം കൊണ്ട് കൃഷ്ണ സേവനങ്ങൾ ചെയ്യാനുള്ളതാണ് എന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. അങ്ങനെ യോഗികൾ അനാസക്തരായിട്ട് ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ട്, ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം ഏർപ്പെടുന്നു. കാരണം ഈ ശരീരം ഉപേക്ഷിക്കുന്നത് വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നാൽ മാത്രമേ അവസാന നിമിഷം നമുക്ക് ഭഗവാന്റെ ബോധം അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവും ഭഗവാന്റെ രൂപത്തെ ദർശിക്കാനും ഭഗവാന്റെ നാമം ഉച്ചരിക്കാനും സാധിക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ ഭഗവത് അംശമാണ്, ആത്മാവാണ് എന്ന് മനസ്സിലാക്കി അതോടുകൂടി തന്റെ ആത്മീയ കാര്യങ്ങളൊന്നും നിർത്തരുത്. അവിടെ നിന്നും കണ്ടിന്യൂ ചെയ്യണം. ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാലും ഇത് തുടരുന്നു എന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അതുകൊണ്ട് അവർ
എല്ലാ കാര്യങ്ങളും ആത്മീയ ശുദ്ധിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നു. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തഃ കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് ഒരു ഭക്തനും, അതായത് കർമ്മയോഗിയും കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഭഗവാന് അർപ്പിക്കുന്നു. അങ്ങനെ സമ്പൂർണമായിട്ടുള്ള സമാധാനം, അതായത് കർമ്മഫലങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. എന്നാൽ ഭഗവാനെ കുറിച്ച് അറിയാത്ത ഒരാൾ, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാത്ത ഒരാൾ, അയാൾ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നു, ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തനാണ്, ആ കർമ്മഫലം ലഭിച്ചിട്ട് വേണം തനിക്ക് സുഖമായിട്ടിരിക്കുവാൻ എന്നുള്ള ചിന്തയിലുള്ള ഒരാൾ, അയാൾ അത്യാഗ്രഹിയാണ്, കൃപണനാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം അയാൾ ഫലേ സക്തോ നിബധ്യതേ, അതായത് കർമ്മം ചെയ്ത് അതിന്റെ ഫലം സ്വയം അനുഭവിക്കുന്നത് മൂലം നിബധ്യതേ, ബന്ധനസ്ഥനാക്കപ്പെടുന്നു. വീണ്ടും വീണ്ടും ആ കർമ്മത്തിന്റെ ഫലം സുഖമായിട്ടും ദുഃഖമായിട്ടും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ കർമ്മത്തിന്റെ ഫലം മുഴുവനും ഭഗവാൻ അർപ്പിച്ച ഒരു ഭക്തൻ ആ കർമ്മത്തിന്റെ ഫലം ബാധിക്കാത്തത് മൂലം സമാധാനം നേടുന്നു. കാരണം കർമ്മഫലങ്ങളാണ് നമുക്ക് സുഖദുഃഖങ്ങൾ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ കർമ്മഫലം മുഴുവനും ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് ഒരാൾക്ക് സമാധാനമാണ്, സുഖവുമില്ല ദുഃഖവുമില്ല, സമാധാനത്തോടു കൂടി ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രഭുപാദ പറയുന്നു, കൃഷ്ണാവബോധം ഉള്ളവനും ശാരീരിക അവബോധം ഉള്ളവനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒരാൾ കൃഷ്ണനിൽ ആസക്തനും മറ്റേയാൾ സ്വന്തം കർമ്മഫലങ്ങളിൽ ആസക്തനുമാണ്. കൃഷ്ണനിൽ ആസക്തനും കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്നവനുമായ വ്യക്തി തികച്ചും വിമുക്തനാകയാൽ അയാൾക്ക് കർമ്മഫലത്തിൽ ഉത്കണ്ഠയില്ല. ദ്വന്ദ്ഭാവനയോടെ, അതായത് പരമസത്യം എന്ത് എന്ന് അറിയാതെ പ്രവർത്തിക്കുന്നതാണ് ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയ്ക്ക് കാരണം എന്ന് ഭാഗവതവും പറയുന്നു. കൃഷ്ണനൊഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അപ്പോൾ ഭഗവാനാണ് ഒരേ ഒരു വ്യക്തി, ശാശ്വതനായിട്ടുള്ള വ്യക്തി. മറ്റേതെല്ലാം തന്നെ, ഭൗതിക പ്രപഞ്ചത്തിലുള്ളതെല്ലാം തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. ഭഗവാനാണ് ഒരേ ഒരു വ്യക്തി, ഭഗവാനാണ് ശാശ്വതനായിട്ടുള്ളതാണ്. ബാക്കിയുള്ളതെല്ലാം ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള ബാക്കിയുള്ളതെല്ലാം തന്നെ ഭഗവാനിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ആധാരം. ബാക്കിയുള്ളതെല്ലാം ഭഗവാനുമായിട്ട് ചേർന്ന് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഒന്നും തന്നെ ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നില്ല, എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ള അറിവ്. അതാണ് നമുക്ക് സമാധാനം തരുന്നത്. അതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് ഇവിടെ പറയുന്നു. അതുകൊണ്ട് കൃഷ്ണാവബോധം മനുഷ്യന് പൂർണ്ണ ശാന്തി നൽകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിക്ക് വേണ്ടി ലാഭചിന്തയിൽ അകപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ആ ശാന്തി ലഭ്യമല്ല തന്നെ. കൃഷ്ണനൊഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് പ്രഭുപാദ പറയുന്നു. അപ്പോൾ കൃഷ്ണാവബോധം, അവബോധം പരിശുദ്ധമാക്കുക. അവബോധം ശരീരബോധത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് ആക്കുക. ആ തലത്തിലേക്ക് നമ്മൾ ഉയരണം. അതായത് ആത്മാവ് താൻ ശരീരമല്ല എന്നുള്ള അറിവിലേക്ക് ഉയരണം. അങ്ങനെ ഉയർന്ന് നമ്മൾ പ്രവർത്തിക്കണം. അപ്പോഴാണ് ആ കർമ്മഫലങ്ങൾ നമ്മളെ വിട്ടുപോകുന്നത്. അപ്പോഴാണ് നമുക്ക് സമാധാനം ലഭിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിന് ഒരു സമാധാനവും ലഭിക്കുകയില്ല. എല്ലായ്പ്പോഴും നമുക്ക് ടെൻഷൻ ആയിരിക്കും. കാരണം നമ്മുടെ ശരീരവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റെല്ലാ കാര്യങ്ങളെയും കുറിച്ച് നമ്മൾ ഉത്കണ്ഠാകുലരാകുന്നു. എന്നാൽ താൻ ഈ ശരീരമേ അല്ല, തനിക്ക് ഭഗവാനുമായിട്ട് മാത്രമാണ് ബന്ധമുള്ളത്. താൻ ആത്മാവായതുകൊണ്ട് തനിക്ക് ഭഗവാനുമായിട്ട് മാത്രമാണ് ബന്ധമുള്ളത് എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ പിന്നീട് ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള
ഒന്നുമായിട്ടും നമുക്ക് ബന്ധമുണ്ടാകുന്നില്ല, ഉത്കണ്ഠയുണ്ടാകുന്നില്ല. അങ്ങനെ പരമമായ ശാന്തിയിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. 13 മുതൽ മറ്റുള്ള 28 വരെയുള്ള ശ്ലോകങ്ങൾ 29 നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം.